2020 രൗദ്രഭാവം പൂണ്ടു. എന്നാൽ 12ാം ഓവറിൽ കോഹ്ലി പുറത്തായതോടെ കപ്പിത്താഴ് കൂട്ടില്ലാതായി. മുങ്ങുന്ന കപ്പലിൽ ഏകനായി പൊരുതിയ ദ്രാവിഡ് 61 പന്തിൽ 66 റൺസ് എടുത്തു. ബാംഗ്ലൂർ ഇന്നിംഗ്സിൽ 5 പേർ റൺസൊന്നും എടുക്കാതെ പുറത്തായപ്പോൾ 127 റൺസിന്റെ വിജയലക്ഷ്യമാണ് പഞ്ചാബിന് മുന്നിൽ ഉയർന്നത്. ശ്രീശാന്ത് 2ഉം പീയൂഷ് ചൗള 3 വിക്കറ്റുകൾ എടുത്തു. മറുപടി ബാറ്റിംഗ് ആരംഭിച്ച പഞ്ചാബ് ടീം ക്യാപ്റ്റൻ യുവരാജ്, മാർഷ, ബോക്സ്, രാംനരേഷ് സർവർ തുടങ്ങിയവരുടെ നഷ്ടത്തിൽ വിജയലക്ഷ്യമായിരുന്നു. ഇതോടെ പഞ്ചാബിന് 6 മത്സരങ്ങളിൽ നിന്നും 8 പോയിന്റായി. രാജസ്ഥാൻ ഡേഞ്ചേഴ്സിന് പിന്നിൽ ഇപ്പോൾ പഞ്ചാബ് കിങ്സ് 11. ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ ഇന്ന് നടക്കുന്ന മത്സരത്തിൽ ചെന്നൈ സൂപ്പർ കിങ്സ് ഡെക്കാൻ ചാർജേഴ്സ് ഹൈദരാബാദിനെ പ്രകടനത്തോടെ തുടങ്ങിയ ചെന്നൈ സൂപ്പർ കിങ്സ് 6 മത്സരങ്ങൾ പൂർത്തിയായപ്പോൾ 8 പോയിന്റ് നേടിയിട്ടുണ്ട്. അവസാന മത്സരങ്ങളിലേറ്റ തോൽവി ചെന്നൈക്ക് ഭീഷണി ഉയർത്തുന്നുണ്ട്. 6 മത്സരങ്ങൾ പൂർത്തിയാക്കിയ ഡെക്കാൻ ചാർജേഴ്സിന് 1